പ്രിയാ കൂട്ടുകാർക്കെല്ലാവർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു അടിപൊളി തകർപ്പൻ വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. നമ്മൾ ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുണ്ട് അപ്പന അപ്പനി അപ്പനെ അപ്പനായക അപ്പനാവോ അപ്പന അപ്പന ഇങ്ങനെ നൂറ് നൂറായിരം പ്രാവശ്യം നമ്മൾ ഈ വാക്കുകളെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് തമ്മിലുള്ള വ്യത്യാസം വളരെ വ്യത്യാസമുണ്ട്. അത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? പെട്ടെന്ന് വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം, വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാം. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതിനു മുമ്പ് നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട് പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒരുപാട് കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എന്നെ ഒന്ന് സഹായിക്കണം കേട്ടോ. അപ്പോൾ ദൈവം നിങ്ങളെ സഹായിക്കും, തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ വഴികളിലും ദൈവം നിങ്ങളെ കൂടെ ഇരുന്ന് സഹായിക്കാൻ, ശക്തിപ്പെടുത്താൻ, ബലപ്പെടുത്താൻ, നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പന, അപ്പന എന്ന് പറയുന്നത് നമുക്കറിയാം എന്താണ്, എൻ്റെ അത്രേ ഉള്ളൂ അർത്ഥം. അപ്പന എന്ന് പറഞ്ഞാൽ എൻ്റെന്ന് മാത്രമേ ഉള്ളൂ. മേരാന്ന് പറഞ്ഞാൽ എൻ്റെയാണ്, മേരാന്ന് പറഞ്ഞാൽ എൻ്റെയാണ്. അപ്പോൾ അപ്പന എന്ന് പറഞ്ഞാലോ ചിലപ്പോഴൊക്കെ എൻ്റെയാവും, ചിലപ്പോഴൊക്കെയോ മറ്റു ചിലപ്പോഴൊക്കെയോ അപ്പന എന്ന് പറഞ്ഞാൽ തൻ്റെ. ഏ അപ്പന കാം കറേ സ്ഥലേ, അപ്പന കാം കറേ, എടാ നാറി നീ നിൻ്റെ പണിയെടുക്ക്, ജാപ്പന കാം കർ, ജാപ്പന കാം കർ, താൻ തൻ്റെ പണിയെടുക്ക്, ജാ പോ, ജാപ്പന കാം കർ, പോയി തൻ്റെ പണിയെടുക്ക്. അപ്പോൾ ഈ അപ്പന എന്ന് പറഞ്ഞാൽ എൻ്റെ ആണെങ്കിലും ചില സമയത്ത് തൻ്റെ എന്നുള്ള അർത്ഥം വരും. ജാരേ തൂ തേര കാം കർ, പോടാ നീ നിൻ്റെ പണിയെടുക്ക്, തൂ തേര കാം കർ, ജാ അപ്പന കാം കർ, പോയി നിൻ്റെ പണിയെടുക്ക്, തൻ്റെ പണിയെടുക്ക്. ആ അത് സ്ത്രീലിംഗത്തിലാണ് പറയുന്നെങ്കിലോ, സ്ത്രീലിംഗമാണെങ്കിലോ അപ്പനി എൻ്റെ, അപ്പനി തൻ്റെ, ജാപ്പനി കാം കർ. ആ സ്ത്രീലിംഗം ജാപ്പനി കാം കർ. ഏ അപ്പനായ ഇതെൻ്റെയാണ്, ഏ അപ്പനാഹേ ഇതെൻ്റെയാണ്, ഏ മേരാഹേ ഇതെൻ്റെയാണ്, ഏ മേരാഹേ ഇതെൻ്റെയാണ്, ഏ അപ്പനി ഹേ ഏ അപ്പനാഹേ ഇതെൻ്റെയാണ്, ഇതെൻ്റേതാണ്. ജാ തര കാം കർ, പോയി നിൻ്റെ പണിയെടുക്ക്, ജാ അപ്പന കാം കർ, താൻ തൻ്റെ പണിയെടുക്ക്, ജാ അപ്പന അപ്പന കാം കർ, അവനവൻ്റെ പണിയെടുക്ക്, അപ്പന അപ്പന കാം കർ, അവനവൻ്റെ പണിയെടുക്ക്, അപ്പനി അപ്പനി കാം കർ, അപ്പനി അപ്പനി കാം കർ, അവനവൻ്റെ പണിയെടുക്ക്. അപ്പന, അപ്പനി അപ്പന എന്ന് പറഞ്ഞാൽ എന്താണ്, സ്വയം തൻ്റെ, തൻ്റെ തന്നെ അവനവൻ്റെ, അപ്പന അപ്പന അവനവൻ്റെ, അപ്പന തൻ്റെ, എൻ്റെ എന്നും അർത്ഥം വരും, തൻ്റെ എന്ന് അർത്ഥം വരും. അപ്പന തൻ്റെ യ എൻ്റെ, അപ്പന മാത്രം തൻ്റെ യ എൻ്റെ, തൻ്റെ പോലത്തും തേര, എൻ്റെ പോലത്തും മേര, എൻ്റെ എൻ്റെ മേര മേര എൻ്റെ, തൻ്റെ തൻ്റെ, അപ്പന പോലത്തും തേര തേര തൻ്റെ, മേര എൻ്റെ, അപ്പന അപ്പന മേര അവർ തേര ദോന മതലം നിക്കലത്തെ രണ്ടർത്ഥമുണ്ട്. അപ്പനി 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 മേരി അപ്പനി തേരി. ഉസേ അപ്പനായ ഉസേ അപ്പനായ ഉസേ അപ്പനായ ഇസ്ക മതലബ് അവനെ അവളെ സ്വീകരിച്ചു. ഉസേ അവനെ അവളെ, അപ്പനായ സ്വീകരിച്ചു കൈക്കൊണ്ടു. ഉസേ അപ്പനായ ഉസേ ഉസേ അപ്പനായ ഉസേ അപ്പനായ അവനെ അവളെ, ഉസനെ എന്ന് പറഞ്ഞാൽ അവനെയെന്നും അവളെയെന്നും അർത്ഥമുണ്ട്. അപ്പോൾ ഉസനെ അപ്പനായ എന്ന് പറഞ്ഞാൽ അവനെയും അല്ലെങ്കിൽ അവളെ സ്വീകരിച്ചു, അവനെ സ്വീകരിച്ചു അല്ലെങ്കിൽ അവളെ സ്വീകരിച്ചു. ഉസേ അപ്പനായ അവനെ സ്വീകരിച്ചു, യ അവളെ സ്വീകരിച്ചു. ഉസേ അപ്പനായ ഉസേ അപ്പനായ അവനെ സ്വീകരിച്ചു, മെയിൽ പുല്ലിൻ. ഉസേ അപ്പനായ അവളെ സ്വീകരിച്ചു, അവളെ സ്വീകരിച്ചു, സ്വീകരിച്ചു കൈക്കൊണ്ടു എന്നൊക്കെ പറയാൻ അപ്പനായ എന്ന് നമുക്ക് പറയാം. ഗ്രഹൺ കർദിയ ഗ്രഹൺ കർദിയ അപ്പനായ അപ്പനായ ഗ്രഹൺ കർദിയ സ്വീകരിച്ചു, സ്വീകാർ കിയ അങ്ങനെയൊക്കെ പറയാം നമുക്ക്. പക്ഷേ അപ്പനായ എന്ന വാക്കിൻ്റെ അർത്ഥം സ്വീകരിച്ചു, സ്വന്തമാക്കി അല്ലെങ്കിൽ കൈക്കൊണ്ടു എന്നൊക്കെയാണ് അർത്ഥം. അപ്പനായ
സ്വീകരിച്ചു കൈക്കൊണ്ടു സ്വന്തമാക്കി സ്വീകാർക്കിയ സ്വീകരിച്ചു അപ്പനായ ഗ്രഹം കർദിയ സ്വീകരിച്ചു കൈക്കൊണ്ടു സ്വീകരിച്ചു അപ്പനായെങ്കേ സ്വീകരിക്കും സ്വീകരിക്കാം അപ്പനായെങ്കേ കൈക്കൊള്ളാം അപ്പനായെങ്കേ സ്വന്തമാക്കാം അപ്പനായെങ്കേ സ്വീകരിക്കാം കൈക്കൊള്ളാം സ്വന്തമാക്കാം ഗ്രഹണം കരേഗ അപ്പനായേഗ ഗ്രഹണം കരേഗ സ്വീകാർ കരേഗ സ്വീകാർ കരേഗ ഗ്രഹണം കരേഗ അപ്പനായേഗ അപ്പനായേഗ അപ്പനായേഗി അപ്പനാവോ സ്വന്തമാക്കൂ അപ്പനാവോ സ്വന്തമാക്കൂ സ്വീകരിക്കൂ സ്വീകരിക്കൂ അപ്പനാവോ സ്വീകരിക്കൂ സ്വന്തമാക്കൂ ഗ്രഹണം കരോ ഗ്രഹണം കരോ സ്വീകരിക്കൂ സ്വീകാർ കരോ സ്വീകരിക്കൂ അപ്പനാവോ സ്വന്തമാക്കൂ സ്വീകരിക്കൂ അപ്പനാന പുണരുക സ്വന്തമാക്കുക പുണരുക അപ്പനാന പുണരുക സ്വന്തമാക്കുക സ്വീകരിക്കുക അപ്പനെ ആപ് അവനവൻ തന്നെ താൻ താങ്കൾ അപ്പനെ ആപ് സ്വയം അപ്പനെ ആപ് സ്വയം തന്നെ അപ്പനെ ആപ് അപ്പനെ ആപ്കു ക്യാ സമസ്ത അപ്പനെ ആപ്കു ക്യാ സമസ്ത തന്നെ പറ്റി താൻ എന്താ വിചാരിച്ചിരിക്കുന്നത് വലിയ പുള്ളിയാണെന്ന് അപ്പനെ ആപ്കു ക്യാ സമസ്ത തന്നെ പറ്റി താൻ എന്താ വിചാരിക്കുന്നത് ഇവിടുത്തെ രാജാവാണെന്നോ ക്യാ രാജായേ ക്യാ രാജായേ ക്യാ സമസ്ത അപ്പനെ അപ്പനെ ആപ്കു ക്യാ സമസ്ത അപ്പനെ ആപ്കു ക്യാ സമസ്ത നിനക്കെന്നാ നിന്നെ പറ്റി നിനക്കെന്താ വിചാരം ക്യാ സമസ്ത എന്താണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് അപ്പനെ ആപ്കു ക്യാ സമസ്ത എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത് തന്നെപ്പറ്റി താൻ എന്താണ് ചിന്തിക്കുന്നത് തന്നെപ്പറ്റി താൻ എന്താണ് വിചാരിക്കുന്നത് അപ്പനെ ആപ്കു ക്യാ സമസ്ത അപ്പനെ ആപ്കു ക്യാ സമസ്ത താൻ തന്നെപ്പറ്റി എന്താണ് കരുതിയിരിക്കുന്നത് അപ്പനെ ആപ്കു ക്യാ സമസ്ത തുമാരാ വാരമേ തുമക്കു ക്യാ സമസ്ത തുമാരാ വാരമേ തും ക്യാ സോച്ച് രഹോ തുമാരാ വാരമേ ക്യാ സോച്ച് രഹോ നിങ്ങളെപ്പറ്റി നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത് അപ്പനെ ആപ്കു ക്യാ സമസ്ത അപ്പനെ ആപ്കു ക്യാ സമസ്ത തുമാരാ വാരമേ ക്യാ സമസ്ത തുമാരാ വാരമേ ക്യാ സോച്ച് രഹേ തേരാ വാരമേ തു ക്യാ സോച്ച് രഹേ നിന്നെപ്പറ്റി നീ എന്താണ് വിചാരിക്കുന്നത് തേരാ വാരമേ തു ക്യാ സോച്ച് രഹേ നിന്നെപ്പറ്റി നീ എന്താ വിചാരിക്കുന്നത് എന്താണ് വിചാരിച്ചിരിക്കുന്നത് താൻ എന്താ വിചാരിച്ചിരിക്കുന്നത് നിന്നെപ്പറ്റി നീ എന്താ വിചാരിച്ചിരിക്കുന്നത് നീ ആരാണെന്നൊരു ധാരണ തു ക്യാ സമസ്ത തു കോനെ ക്യാ സമസ്ത തു തേരാ വാരമേ ക്യാ സമസ്ത ക്യാ സോച്ച്ത നിന്നെപ്പറ്റി നീ എന്താ വിചാരിച്ചിരിക്കുന്നത് നിന്നെപ്പറ്റി നീ എന്താ വിചാരിച്ചിരിക്കുന്നത് എന്താ നീ മനസ്സിലാക്കിയിരിക്കുന്നത് തു കോനെ ആരാ നീ കോനെ തു ആരാ നീ കോനെ തു ക്യാ ദാദാഗിരി കർത്തേ ക്യാ ദാദാഗിരി കർത്തേ ക്യാ ഗുണ്ടാഗിരി കർത്തേ ക്യാ ഗുണ്ടാഗിരി കർത്തേ ക്യാ എന്താ ഗുണ്ട നീ എന്താ എന്താണോ നമ്മളിത്തരം കാട്ടണോ എന്താ റൗഡിത്തരം എടുക്കുവാണോ റൗഡിസ്വളൊക്കെ വേണോ ക്യാ കർത്തേ ഗുണ്ടാഗിരി കർത്തേ ക്യാ ഗുണ്ടായിസം ഇറക്കുവാണോ ഗുണ്ടായിസം ഇറക്കുവാണോ ഗുണ്ടായിസം ഇറക്കുകയാണോ ഗുണ്ടായിസം ഇറക്കുകയാണോ ഗുണ്ടായിസം ഇറക്ക ഗുണ്ടായിസം ഇറക്കുകയാണോ ക്യാ കറേ ക്യാ ദാദാ സമസ്തയ്ക്കകത്തു അപ്പനെ ആപ്കു ദാദാ സമസ്തയ്ക്കകത്തു താ നീ എന്താ നിനക്ക് തന്നെ നീ തന്നെ ദാദയാണെന്ന് വിചാരിച്ചിരിക്കണോ ആ റെസ്റ്റോറൻ്റ് മേ ഗൈ സബ് ലോഗ് സാത് മേ ബൈഠ് കർ ഏക് മേസ് കാ സാമനെ ബൈഠ് കർ സബ് ലോഗ് ഖാന ഖായ ദോസ്ത് ലോഗ് ഹോട്ടൽ മേ ചലേ ഗേ നൈ ഏക് ഭീഡ് ഹോട്ടൽ മേ ചലേ ജാതേ ഏക് സാത് അവർ ഏക് മേസ് കെ സാമനെ ബൈഠ് കർ സബ് ലോഗ് ഖാന ഖായ തോ സപ്ലയർ ഖാനെ കെ ബാദ് സപ്ലയർ ആയ പൂച്ച ബിൽ സാത് മേ ദു ബിൽ സാത് മേ ദു ബോലാ അപ്നാ അപ്നാ ദു ബിൽ അപ്നാ അപ്നാ കറോ ബിൽ അപ്നാ അപ്നാ കറോ ഹോട്ടലിൽ കയറി റെസ്റ്റോറൻറ്റിൽ കയറി ഒരുമിച്ച് കൂട്ടം കൂടിയാണ് പോയത് ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ഭക്ഷണം കഴിച്ചു സപ്ലയർ വന്നു സപ്ലയർ വന്ന് ചോദിക്കുകയാണ്
ബില്ല് ഒരുമിച്ച് തരട്ടെ, എല്ലാവരുടെയും കൂടെ ബില്ല് ഒരുമിച്ച് തരട്ടെ. അപ്പോൾ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു അവനവൻ്റെ തന്നേക്ക്, ബില്ല് അവനവൻ്റെ തന്നാൽ മതി. എങ്ങനെയാണ് പറഞ്ഞത്? അപ്പന അപ്പന കറുതോ, അവനവൻ്റെതായിട്ട് എഴുതിത്തരാം, സ്വന്തം സ്വന്തമായിട്ട് എഴുതിത്തരാം, ഓരോരുത്തരുടെ ബില്ല് വേറെ വേറെ എഴുതിത്തരാം. അലകലക് ദേതോ, അലകലക് വേറെ വേറെ തരൂ. ബിൽ അലകലക് ദേതോ, ബില്ല് വേറെ വേറെ തരിക, ബില്ല് വേറെ വേറെ തരിക. ബിൽ അലകലക് ദേതോ, അപ്പന അപ്പന കറുതോ, ആ ഓരോരുത്തരുടെയും വേറെ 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 താൻ താങ്കളുടെ തരൂ. റെസ്റ്റോറൻറ്റ് ചലയെ, ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി, ഏക് സാത്ത് ചലയെ ഒരുമിച്ച് പോയി, ഏക് മേശ് കെ സാമനെ ബൈറ്റ് കർ ഖായ, എല്ലാവരും ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ഭക്ഷണം കഴിച്ചു, ഒരു മേശയുടെ മുമ്പിലിരുന്ന് എല്ലാവരും കഴിച്ചു. കാനേക്കെ ബാത്ത്, ഭക്ഷണത്തിന് ശേഷം സപ്ലയറാകെ, സപ്ലയറായേ, സപ്ലയർ വന്നു, ഓ പൂച്ച, അവർ പൂച്ച, പിന്നെ ചോദിച്ചു, അവർ പൂച്ച ചോദിച്ചു, പിന്നെ ചോദിച്ചു, ബിൽ ഏക് സാത്ത് ദൂം, ബില്ല് ഒരുമിച്ച് തരട്ടെ, ബിൽ ഏക് സാത്ത് ദൂം, ബിൽ ഏക് സാത്ത് ദൂം ക്യാ, ഒരുമിച്ച് ബില്ല് ഒരുമിച്ച് തരട്ടെ. ഏ ബീഡ്സ് ഏക് ആദ്മി പോല, ആ കൂട്ടത്തിൽ നിന്ന് ഒരാൾ പറഞ്ഞു, നഹി വേണ്ട, അപ്പനാപ്പന കരുതോ, ഓരോരുത്തരുടെ അവനവൻ്റെ കയ്യിൽ കൊടുത്താൽ മതി. അപ്പനാപ്പന കരുതോ, ഓരോരുത്തരുടെയും കൊടുക്കും, വേറെ വേറെ കൊടുക്കുക. അലകലക് ദേതോ, വേറെ വേറെ കൊടുക്കും, വേറെ വേറെ അലകലക് വേറെ വേറെ കൊടുക്കും. അപ്പോൾ അപ്പന അപ്പനൻ്റെ കാര്യം മനസ്സിലായല്ലോ, അപ്പന അപ്പന അവനവൻ്റെ, താൻ താങ്കളുടെ, അലകലക് എന്ന് പറഞ്ഞാൽ വേറെ വേറെ, സെപ്പറേറ്റ്. സ്പോക്കൺ ഹിന്ദി, സംശയം കൂടാതെ തെറ്റുകൂടാതെ ധൈര്യമായിട്ട് ഹിന്ദി സംസാരിക്കണോ, ഹിന്ദി നാട്ടുകാർ സംസാരിക്കുന്ന പോലെ സംസാരിക്കണോ, പെട്ടെന്ന് പഠിക്കണോ, ഒറ്റ മാസം കൊണ്ട് പഠിക്കണോ, ആരുമായിക്കോട്ടെ, ഏത് പ്രൊഫഷനും ആയിക്കോട്ടെ, നിങ്ങൾ ഏത് പ്രൊഫഷൻ ആയിക്കോട്ടെ, ഡോക്ടറോ എഞ്ചിനീയറോ അധ്യാപകനോ ആരുമായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, നിങ്ങൾക്ക് ഒറ്റ മാസം കൊണ്ട് ഹിന്ദി സംസാരിക്കുന്നതിൻ്റെ എല്ലാ അറപ്പും ചളിപ്പും തീർത്ത് ക്ലിയർ ആക്കിയെടുത്തരും. 3 മാസത്തേക്ക് ഇപ്പോൾ ഒരു ഓഫർ കോഴ്സ് ഉണ്ട്, 5000 രൂപയുടെ കോഴ്സാണ്, അത് നമ്മൾ ആദ്യം 3000 ആക്കി കുറച്ചിരുന്നു, ഇപ്പോൾ അതിൽ നിന്ന് 1000 രൂപ കുറച്ച് വീണ്ടും 2000 രൂപയ്ക്കാണ് പഠിപ്പിക്കുന്നത്. 3 മാസത്തേക്ക് വെറും 2000 രൂപ മാത്രം അടച്ചാൽ മതി, ഒറ്റ മാസം കൊണ്ട്. ഫസ്റ്റ് മൊഡ്യൂൾ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് 100% ഫസ്റ്റ് മൊഡ്യൂൾ പഠിക്കാൻ ആകെ ഒരു ദിവസം മതി, ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് കിട്ടും, പഠിക്കാൻ സംസാരിച്ച് തുടങ്ങും ഒറ്റ ദിവസം കൊണ്ട്. 1 ആഴ്ച കൊണ്ട് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിങ്ങൾ പഠിക്കും, 1 മാസം കൊണ്ട് ക്ലിയർ ആവും, ശരിക്കും നിങ്ങൾക്ക് ഒരു ഹിന്ദിക്കാരനെ പോലെ ഹിന്ദി സംസാരിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഹിന്ദിക്കാരനെ പോലെ ഹിന്ദി സംസാരിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹമാര അക്കാദമിയുടെ വാട്സാപ്പ് ക്ലാസ്സിൽ ചേരുക. എവിടെയെങ്കിലും ചെന്ന് ചേർന്ന് പഠിച്ചു വന്നിട്ട് എനിക്ക് ഒന്നും ആയില്ല എന്നൊന്നും പറഞ്ഞ് ഇങ്ങോട്ട്, അതുകൊണ്ട് ഒരു കാര്യവുമില്ല, നിങ്ങൾ ചേരേണ്ടടുത്ത് ചേരണം, പഠിക്കേണ്ടവരുടെ അടുത്ത് പഠിക്കണം. ഞാൻ ഹിന്ദി നാട്ടുകാരുടെ ഇടയിൽ ജീവിച്ച ആളാണ്, അവരോട് സംസാരിച്ച് പഠിച്ച ആളാണ്, അവരുടെ ഇടയിൽ താമസിച്ച് പഠിച്ചാണ് ഞാൻ, അതുകൊണ്ട് ഞാൻ അവരെ പോലെ സംസാരിക്കുന്ന, അവൻ ബംഗാളികളുടെ അടുത്ത് നിന്ന് പഠിച്ചാന്ന് പറയും. ബംഗാളികളുടെ അടുത്ത് നിന്നല്ല ഞാൻ പഠിച്ചത്, ബംഗാളികൾ ഇപ്പം മലയാളം പഠിക്കാൻ എൻ്റെ കൂടെ ചേരുന്നുണ്ട്, അല്ല ബംഗാളികളിൽ നിന്ന് നിങ്ങൾ വിളിക്കുന്ന ഹിന്ദിക്കാർ ഇപ്പം മലയാളം പഠിക്കാൻ എൻ്റെ കൂടെ ചേരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വേഗം വാട്സാപ്പ് ക്ലാസ്സിൽ ജോയിൻ ചെയ്തോ, ഈസിയായിട്ട് നമുക്ക് പഠിക്കാം, സംശയലേശനം സംസാരിക്കാം, ഗ്രാമർ പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ മാതൃഭാഷ പഠിച്ചത് ഗ്രാമർ സംസാരിച്ചിട്ടൊന്നുമല്ല, ആദ്യം ഭാഷ സംസാരിക്കാൻ പഠിക്കാം, ഗ്രാമർ നമ്മുടെ പുറകെ പോരും. ഈ പുല്ല് കണ്ടിട്ട് പശു കുട്ടി നമ്മുടെ പുറകെ പോരുന്നത് പോലെ, അല്ലെങ്കിൽ കിടാവിനെ നമ്മൾ എടുത്തുകൊണ്ട് പോയാൽ പശു പുറകെ ഓടി വരും, നമ്മൾ കിടാവിനെ എടുത്തുകൊണ്ട് പോയാൽ പശു നമ്മുടെ കൂടെ വരും, അതേപോലെയാണ് നമ്മൾ സംസാരിക്കാൻ പഠിച്ചാൽ ഗ്രാമർ അവിടെ കൂടെ വരും. ഗ്രാമറൊന്നും അങ്ങനെ 1 ദിവസം 1 മാസം 6 മാസം കൊണ്ട് 1 കൊല്ലം കൊണ്ടൊന്നും പഠിക്കണമല്ല. നമുക്കറിയാം സ്കൂളിലൊക്കെ 30 വർഷമായിട്ട് ഗ്രാമർ പഠിപ്പിക്കുന്ന അധ്യാപകർ ഹിന്ദി സംസാരിക്കാൻ അവർക്ക് പ്രയാസമാണ്, ഹിന്ദി സംസാരിക്കില്ല, അവർ ഉച്ചരിക്കുന്ന പല വാക്കുകളും ഉച്ചാരണം തെറ്റിയാണ് ഉച്ചരിക്കുന്നത്, അതുകൊണ്ട് അവർക്ക് പറയാൻ ഭയങ്കര പ്രയാസം, അവർ പറഞ്ഞാലും ഹിന്ദിക്കാർക്ക് മനസ്സിലാക്കുകയില്ല. അതാണ് അവർ പറയും ഗാനഗാവോ എന്ന് പറയും, ഗാനഗാവോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പാട്ട് പാടും, ഗാനഗാവോ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും, പാട്ട് പാടും, ഗാനഗാവോ എന്ന് പറഞ്ഞാൽ പാട്ട് പാടുന്നതാണ്. പക്ഷേ എന്താണ് ടീച്ചർ ഉദ്ദേശിച്ചത്, ഭക്ഷണം കഴിക്കുമോ എന്നാണ്, ഭക്ഷണം കഴിക്കുന്നുള്ളത് ഞാൻ ഗാനഗാവോ എന്നല്ല പറയുക, പിന്നെന്താ പറയുക, അത് നമ്മുടെ ഇവിടെ വാട്സാപ്പ് ക്ലാസ് ചേരി ഞാൻ കൃത്യമായിട്ട് പഠിപ്പിച്ചാൽ. അതുപോലെ ഒരുപാട് തെറ്റായ ഉച്ചാരണങ്ങൾ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട് അവർ, അതുകൊണ്ടാണ് കുട്ടികൾക്ക് പോലും സംസാരിക്കാൻ പറ്റില്ല, ടീച്ചർമാർ സംസാരിക്കുന്നതിൻ്റെ കാരണം തെറ്റായ ഉച്ചാരണം, അർത്ഥം മാറിപ്പോന്നു, രാ പകൽ പോലെ അർത്ഥം മാറിപ്പോന്നു, അവർക്ക് അറിയാഞ്ഞിട്ടല്ല ഉച്ചാരണ പശി. അതുപോലെ ഗ്രാമർ പഠിപ്പിക്കുന്നതുകൊണ്ട് ഗ്രാമർ തെറ്റോ തെറ്റോ എന്നുള്ള പേടി അവരുടെ മനസ്സിൽ കിടപ്പുണ്ട്, അതുകൊണ്ട് അവർക്ക് സംസാരിക്കാൻ കഴിയില്ല. അപ്പോൾ ടീച്ചർമാരും അധ്യാപകരൊക്കെ എൻ്റെ ഗ്രൂപ്പിൽ ധാരാളം പേര് ചേർന്നുണ്ട്, അവരൊക്കെ അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. 1 ആഴ്ചകൊണ്ടൊക്കെ അധ്യാപകരൊക്കെ ചേർന്ന് 1 ആഴ്ചകൊണ്ട് നല്ല ക്ലിയറായിട്ട് സംസാരിക്കും, അവർക്ക് ആ കോൺഫിഡൻസ് കിട്ടിയാൽ മതി, ആ ചില തെറ്റായിട്ടുള്ള ആ പ്രൊണൗൺസിയേഷൻ മാറി കിട്ടിയാൽ മതി. അതുകൊണ്ട് വാട്സാപ്പിൽ ഹിന്ദി പഠിക്കാൻ വേണ്ടി
വാട്സാപ്പ് ഗ്രൂപ്പ് ചേരെ താഴെ കിടന്ന നമ്പറിൽ ബന്ധപ്പെടുക. പെട്ടെന്ന് ഒറ്റ മാസം കൊണ്ട് എന്ത് പഠിക്കാം. എല്ലാ നന്മകളും ആശംസിക്കുന്നു. ഇപ്പോൾ നമ്മുടെ പത്ത് ഗ്രൂപ്പ് പന്ത്രണ്ട് ഗ്രൂപ്പ് കഴിഞ്ഞു. ഇപ്പോൾ പന്ത്രണ്ട് ഗ്രൂപ്പ് കഴിഞ്ഞു, പതിമൂന്നാമത്തെ ഗ്രൂപ്പ് ഉടൻ ആരംഭിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കുക. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളൊരു ഹായ് വിടുക. നിങ്ങൾക്ക് തരാൻ താല്പര്യമുണ്ടെന്ന് അറിയിക്കുക. നിങ്ങളുടെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഡീറ്റെയിൽ അയച്ചുതരാം, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ നമ്പറിൽ ഗൂഗിൾ പേ ഉണ്ട്. ഗൂഗിൾ പേയിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ ഇട്ടാൽ മതി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഡീറ്റെയിൽ അപ്പോൾ തന്നെ അയച്ചുതരും. ഫസ്റ്റ് പടികൾ ഉടനെ പിന്നെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. ക്ലാസ് തുടങ്ങുകയാണ്, ഒരുപാട് വെയിറ്റിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. മറ്റൊരു അടിപൊളി ക്ലാസ് പോയിട്ട് ഞാൻ വേഗം വരും. അതുവരെയൊക്കെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വാട്സാപ്പ് ക്ലാസ് ചായത്തോ അമേ ഗ്രൂപ്പ് ജോയിൻ കറോ. ജൽദി സെ ഏക് മഹീനെ സെ ആപ്കോ മലയാളം സിഖായേഗാ. ജൽദി അപ്ന മലയാളി കാ ജൈസാ, കേരള വാലോ കാ ജൈസാ മലയാളം സീഖന ബാത് കർനെ കെ ലിയേ, ബോൾചാൽ കാ മലയാളം സീഖനെ കെ ലിയേ വാട്സാപ്പ് ഗ്രൂപ്പ് മേ ജോയിൻ കറോ. ഏക് അച്ഛേ വീഡിയോ കെ സാത്ത് മേ ജൽദി സെ ആയേഗാ. തബ് തക് കെ ലിയേ ധന്യവാദ്. സൈനിങ് ഔട്ട്.